ഹലോ, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാക്സിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാക്സിനേഷന് ശേഷം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അധികം കോംപ്ലിക്കേറ്റഡ് ഒന്നും ആവാതെ കുറച്ച് ലളിതമായിട്ട് ഞാൻ ഈ കാര്യം പറയാൻ ശ്രമിക്കാം. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഈ ഒരു ടോപ്പിക് കാണുമ്പോൾ തന്നെ ഒരുപാട് വാക്സിൻ വിരുദ്ധരൊക്കെ ഈ വീഡിയോന്റെ താഴെ വന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കമന്റ്സ് ഇതൊക്കെയായിരിക്കും. വാക്സിനേഷൻ എന്ന് പറയുന്നത് അപകടകരമാണ്, അതിനകത്ത് ഉപയോഗിക്കുന്ന ചില പ്രിസർവേറ്റീവ്സ് ഒക്കെ നമുക്ക് ദോഷമുള്ളതാണ്, ബിൽ ഗേറ്റ്സ് മെലിൻഡ ഫൗണ്ടേഷൻ ഒക്കെ നമ്മളുടെ പോപ്പുലേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്സിനേഷൻ ഒക്കെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്, കുത്തക മാഫിയാണ്, ഇങ്ങനത്തെ ഓരോ അപവാദങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെയൊക്കെ മറുപടി ഇതിന്റെ പാർട്ട് ടൂവിൽ ഉണ്ടാവും. വാക്സിന്റെ പ്രവർത്തനം എന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം വാക്സിനേഷനെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് വസൂരി രോഗമായിരിക്കും, സ്മോൾ പോക്സ്. കാരണം വാക്സിന്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ തന്നെ എഡ്വേർഡ് ജെന്നർ എന്ന് പറയുന്ന ഒരു ഗവേഷകനാണ് വസൂരിക്കെതിരായിട്ട് ഉള്ള ഒരു വാക്സിനായിട്ട് നമ്മുടെ പശുക്കളിലൊക്കെ ഇതേപോലെ സിമിലർ ആയിട്ട് രോഗം ഉണ്ടാക്കുന്ന കൗ പോക്സിന്റെ സ്രവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്സിനേറ്റ് ചെയ്യാം എന്നുള്ള ഒരു ഒരു കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയത്. അപ്പൊ ആദ്യത്തെ വാക്സിൻ എന്ന് പറയുന്നത് തന്നെ സ്മോൾ പോക്സിനെതിരായിട്ടുള്ള വാക്സിനാണ്. അതൊരു വലിയൊരു വിപ്ലവമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം ജെയിംസ് ഫിപ്സ് എന്ന് പറയുന്ന ഒരു കുട്ടിയിലാണ് ആദ്യമായിട്ട് ഒരു വാക്സിനേഷൻ എന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹം ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അതിനുശേഷം ഒരുപാട് വാക്സിൻസ് വന്നിട്ടുണ്ട്. പല വാക്സിൻസും വളരെയധികം ഇഫക്റ്റീവാണ്. അപ്പം ഉദാഹരണത്തിന് പോളിയോ എന്ന് പറയുന്ന ഒരു രോഗത്തിനെതിരെ വാക്സിൻ വന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാരിൽ ഈ ഒരു പോളിയോ രോഗത്തെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ പോളിയോ ഇറാഡിക്കേറ്റഡ് ആണ്. ഇപ്പം ഏഷ്യയിലെ ചില രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് ആഫ്രിക്കൻ സ്ഥലങ്ങളിൽ മാത്രമാണ് പോളിയോയുടെ ഒന്നോ രണ്ടോ കേസുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത്. നമ്മുടെ ഒരു എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിനേഷൻ വഴി പൂർണ്ണമായിട്ടും പോളിയോ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ പിന്നീട് വന്ന അഞ്ചാമ്പിനിക്കെതിരെ അല്ലെങ്കിൽ മീസിൽസ് മംസ് റുബെല്ല വാക്സിൻ, അതുപോലെ ഫലപ്രദമായിട്ടുള്ള ഒരുപാട് വാക്സിൻസ് ഉണ്ട്. അപ്പൊ ഈ വാക്സിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് വാക്കുകളെ പറ്റി മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തെ വാക്ക് എന്ന് പറഞ്ഞത് ആന്റിജൻ, രണ്ടാമത്തെ വാക്ക് എന്ന് പറയുന്നത് ആന്റിബോഡി. ഇപ്പൊ എന്താണ് ആന്റിജൻ? ആന്റിജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു രോഗാണുവിന്റെ ഏതെങ്കിലും ഒരു ഭാഗമാകാം. ഇപ്പം അത് ബാക്ടീരിയയുടേതാവാം, വൈറസിന്റേതാവാം. അപ്പൊ ഒരു പ്രോട്ടീൻ നേച്ചറുള്ള അല്ലെങ്കിൽ ഒരു കാർബോഹൈഡ്രേറ്റ് നേച്ചറുള്ള, എന്നാൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം അവയ്ക്കെതിരെ പ്രതിപ്രവർത്തനം നടത്തിയിട്ട് ആന്റിബോഡി ഉണ്ടാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആന്റിബോഡി ജനറേറ്റിംഗ് ആയിട്ടുള്ള വസ്തുക്കളെയാണ് നമ്മൾ ആന്റിജൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആന്റിബോഡി? അപ്പം ഇത്തരത്തിലുള്ള രോഗാണുത്, ഇപ്പം ബാക്ടീരിയ ആവാം, വൈറസ് ആവാം, മറ്റു ഫംഗൽ രോഗാണുക്കൾ എന്തുവാകാം, ഇത്തരത്തിലുള്ളവ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പം നമ്മളുടെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ശരീരം ഉണ്ടാക്കുന്ന ചില പ്രോട്ടീൻസ് ആണ് ആന്റിബോഡീസ് അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻസ്. ഇപ്പം ഒരു രോഗാണുവിനെതിരെ നമ്മളുടെ ശരീരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആന്റിബോഡി ആ രോഗാണുവിനെതിരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അത്രയ്ക്ക് സ്പെസിഫിക് ആണ് ഈ ആന്റിബോഡിയുടെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു വാക്സിൻ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വാക്സിനെ പറ്റി നമുക്ക് ഓർമ്മ വരും. ഇപ്പൊ വായിലൂടെ കഴിക്കുന്ന വാക്സിൻ ഉണ്ട്, ഇപ്പൊ പോളിയോ ഒക്കെ വായിലൂടെ ആണല്ലോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന വാക്സിൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും വാക്സിൻസിനെ നാല് രീതിയിലാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന് ലൈവ് വാക്സിൻ, അടുത്തത് കിൽഡ് വാക്സിൻ, പിന്നെ സബ് യൂണിറ്റ് വാക്സിൻ ആൻഡ് ടോക്സൈഡ് വാക്സിൻ. അപ്പൊ നമ്മൾ ഏതൊരു വാക്സിൻ എടുത്തു കഴിഞ്ഞാലും എന്ത് മാറ്റങ്ങളാണ് ശരീരത്തിൽ സംഭവിക്കുക? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ എടുക്കുന്ന ഒരു വാക്സിൻ ഒരു ഇഞ്ചക്ഷൻ ആണെന്ന് വിചാരിക്കും. നമ്മുടെ കൈത്തണ്ടയിലൊക്കെ കൊടുക്കുന്ന ഇഞ്ചക്ഷനിലുള്ള വാക്സിനിലുള്ള രോഗമാണ് നമ്മളുടെ ശരീരത്തിലെ ചില കോശങ്ങൾ അവയെ തിരിച്ചറിയുന്നു. അവയെ നമ്മൾ ആന്റിജൻ പ്രസന്റിംഗ് സെൽസ് എന്നാണ് പറയുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രോഗാണുവിന്റെ ഭാഗത്തെയാണ് നമ്മൾ ആന്റിജൻ എന്ന് വിളിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ആന്റിജനെ കണ്ടെത്തി അവയെ പ്രസന്റ് ചെയ്യുന്ന കോശങ്ങളെയാണ് നമ്മൾ APCs അല്ലെങ്കിൽ ആന്റിജൻ പ്രസന്റിംഗ് സെൽ എന്ന് പറയുക. അങ്ങനെ പ്രൊഫഷണലി ആന്റിജൻ പ്രസന്റിംഗ് സെൽസ് ഉണ്ട്, അല്ലാത്ത സാധാരണമായിട്ടുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ബി സെൽസ്, ഡെൻഡ്രൈറ്റിക് സെൽസ്, മാക്രോഫേജസ് ഇവയാണ് പ്രൊഫഷണൽ APCs. അതൊന്നുമല്ലാതെ നമ്മുടെ ശരീരത്തിലെ ഏത് കോശത്തിനും ആന്റിജനെ പ്രസന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്കൊരു വൈറൽ ഇൻഫെക്ഷൻ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ വൈറൽ ഇൻഫെക്ഷൻ നടന്ന കോശത്തിന് ആ വൈറസിന്റെ പ്രോട്ടീൻസിനെ ശരീരത്തിന് പ്രസന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഒരു സമയത്ത് ഇൻഫെക്ഷൻ കിട്ടിയ കോശം ആന്റിജൻ പ്രസന്റിംഗ് സെല്ലാണ്. ഇനി ആർക്കാണ് പ്രസന്റ് ചെയ്യുന്നത്? അപ്പൊ നമ്മളുടെ ശരീരത്തിൽ ഒരു രോഗാണു കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോശം അതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ടി ലിംഫോസൈറ്റ് എന്ന് പറയുന്ന കോശത്തിനാണ് പ്രസന്റ് ചെയ്ത് കൊടുക്കുക. അത്തരത്തിലുള്ള കോശത്തിനെ നമ്മൾ ഹെൽപ്പർ ടീസൽ അല്ലെങ്കിൽ സഹായ ടീസൽ എന്നാണ് പറയുക. അപ്പൊ ഇത്തരത്തിലുള്ള സഹായ ടീസലുകൾ എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരുപാട് സൈറ്റോകൈൻസ് അല്ലെങ്കിൽ കെമിക്കലി ഡിറൈവ്ഡ് മോളിക്യൂൾസ് ഉണ്ടാക്കും. എന്നിട്ട് ശരീരത്തിലെ മറ്റ് ചില
കോശങ്ങൾക്ക് സിഗ്നൽസ് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, എനിക്കൊരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, എൻ്റെ അടുത്തൊരു കോശം പറഞ്ഞു ആ കോശത്തിനൊരു ഇൻഫെക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ അവരെ സഹായിക്കണം എന്ന്. എന്നിട്ട് ഈ സഹായ കോശങ്ങൾ മറ്റു കോശങ്ങളോട് പറയും ബി സെല്ലിൽ വരൂ, അല്ലെങ്കിൽ സൈറ്റോടോക്സിക് ടി സെൽസ് വരൂ, നമുക്കൊരു അറ്റാക്ക് ഇവിടെ നടത്താനുള്ള ഒരു ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന്. അങ്ങനെ ബി സെൽസ് ടി സെല്ലിന്റെ ഒരു സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ട് പ്ലാസ്മ സെല്ലായി മാറുന്നു. ആ പ്ലാസ്മ സെല്ലാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആന്റിബോഡി ഉണ്ടാക്കുന്നത്. അപ്പൊ ആന്റിജൻ കയറി കഴിഞ്ഞാൽ ആന്റിബോഡി ഉണ്ടാക്കുന്നത് ബി സെൽസ് ആണ്. അതിന് ഞാൻ പറഞ്ഞ ഇത്രയും സ്റ്റേജസ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ അവ സംഭവിക്കുകയുള്ളൂ. അപ്പൊ രണ്ടാമത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടി ഹെൽപ്പർ സെൽ മറ്റ് ടി സെല്ലുകളോട് പറയും ഓക്കെ നമുക്ക് ഈ ഒരു കോശത്തെ തിന്ന് നശിപ്പിക്കണം. അങ്ങനെ നമ്മൾ രണ്ടാമത് രൂപം കൊടുക്കുന്ന സെല്ലിന്റെ പേരാണ് സൈറ്റോടോക്സിക് ടി ലിംഫോസൈറ്റ് അല്ലെങ്കിൽ കില്ലർ ടി സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വാക്സിനേഷന്റെ ഫലമായിട്ട് ഈ രണ്ട് രീതിയിലുള്ള കാര്യം നമ്മുടെ ശരീരത്തിൽ റെഡി ആയിരിക്കും. ഒന്ന് ആന്റിബോഡി ഉണ്ടാക്കുന്ന കോശങ്ങൾ, പിന്നെ കോശങ്ങളെ നശിപ്പിക്കാൻ പ്രാപ്തമായിട്ടുള്ള കോശങ്ങൾ. ഇത്തരത്തിൽ നമ്മളുടെ ബോഡി സജ്ജമായിട്ടിരിക്കുന്നു. ഈ വാക്സിനേഷന് മൂലം നമ്മുടെ ശരീരത്തിലുണ്ടായ ഈ മാറ്റം നമുക്ക് ഒരിക്കലും അപകടം ഉണ്ടാക്കുന്നതല്ല, കാരണം അതൊരു ഒരു പ്രിപ്പറേഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി എന്താണ് വാക്സിനേഷന് ശേഷം നമുക്ക് ആ ശരിക്കും ഇൻഫെക്ഷൻ കിട്ടുമ്പോൾ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം, ഞാനൊരു കോവിഡിനെതിരായിട്ടുള്ള വാക്സിൻ എടുത്തു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കോവിഡിനെതിരായിട്ടുള്ള ആന്റിബോഡിയും അല്ലെങ്കിൽ കോവിഡ് വൈറസിനെ തുരത്താൻ സഹായിക്കുന്ന ടി കില്ലർ സെൽസും എന്റെ ശരീരത്തിലുണ്ടാവും. ഇനി എനിക്ക് കോവിഡ് ഇൻഫെക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിന് വേഗം മനസ്സിലാവും, ഓ ഇത് കോവിഡിന്റെ പ്രോട്ടീൻ അല്ലേ, ഇത് ഞാൻ മുൻപ് കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആന്റിബോഡി വേഗം പോയി കോവിഡ് വൈറസിനെ ബൈൻഡ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്യും. അപ്പം കോവിഡ് വൈറസിന് നമ്മുടെ ശരീരത്തിൽ കോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ഇനി അഥവാ ഏതെങ്കിലും ഒരു വൈറസ് കോശത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരത്തെ തയ്യാറായി വെച്ചിരിക്കുന്ന സൈറ്റോടോക്സിക് അല്ലെങ്കിൽ കില്ലർ ടി സെൽസ് അവയെ വന്ന് വിഴുങ്ങി തിന്ന് നശിപ്പിക്കും. അപ്പൊ ഈ കോവിഡ് വൈറസിന് രോഗമുണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതാണ് വാക്സിനേഷൻ മൂലം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ പാർട്ട് ടു എന്ന് പറയുന്നത് വാക്സിൻ വിരുദ്ധരുടെ കമന്റിനുള്ള മറുപടികളാണ്. സീ യു നെക്സ്റ്റ് വീഡിയോ. ബൈ.